ഹലോ ഫ്രണ്ട്സ്, മിസ്റ്റർ ജിബിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്നത് നമ്മുടെ സ്വന്തം പ്രോഡക്റ്റാണ്. അതെ, 2022 തമിഴിൽ കണ്ട പോലെ തന്നെ 2022 ചെയ്തെടുത്ത കംപ്ലീറ്റ്ലി 2022 ചെയ്തെടുത്ത ഒരു കാസറ്റ് ഡെക്കാണ്. ഇത് റീസ്റ്റോർ ചെയ്തെടുത്തല്ല, കംപ്ലീറ്റ്ലി നമ്മൾ പണിഞ്ഞെടുത്തതാണ്. നമ്മുടെ ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെറ്റിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെക്കാനിസം മാത്രമല്ല, അതായത് കാസറ്റ് ഡെക്കറ്റ് മാത്രമല്ല, അതിൽ നമുക്ക് USB വരുന്നുണ്ട്, അതുപോലെ ബ്ലൂടൂത്ത് വരുന്നുണ്ട്. ഇതെല്ലാം ഇൻബിൾട്ടാണ്. നമ്മൾ ആ ഒരു മൊഡ്യൂൾ ഫ്രണ്ടിൽ വെച്ചില്ല എന്ന് മാത്രം. ആ ഒരു ലുക്ക് മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്, ഒരു കാസറ്റ് ഡെക്കിൻ്റെ ലുക്ക് കളയാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു എന്താ പറയുക, വിൻറ്റേജ് ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ മൊഡ്യൂൾ ഫ്രണ്ടിൽ വെക്കാഞ്ഞത്. അപ്പം ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു സെറ്റിൻ്റെ കുറച്ച് റിവ്യൂ ആണ് പറയുന്നത്. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ അപ്ലോഡ് ചെയ്യും. അപ്പം ഈ ഒരു മേക്കിംഗ് വീഡിയോ കാണാൻ താല്പര്യമുള്ള ജസ്റ്റ് കമൻറ്റ് സെക്ഷനിൽ പറയുക. അങ്ങനെയാണെങ്കിൽ ഒരുപാട് കമൻറ്റുകൾ വരുന്നതനുസരിച്ച് നമ്മൾ വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു സെറ്റിനെ പറ്റിയുള്ള അഭിപ്രായവും അതിൻ്റെ കൂടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സെറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ മെക്കാനിസം നമ്മൾ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നോർത്ത് ഇന്ത്യൻ യൂട്യൂബേഴ്സിൻ്റെ ഇന്ന് വാങ്ങിച്ചിട്ടുള്ള മെക്കാനിസമാണ്. മിത്സുമി എന്ന് പറയുന്ന കമ്പനിയുടെ മെക്കാനിസമാണ് വന്ന് വെച്ചിട്ടുള്ളത്. ക്വാളിറ്റി പോരാ, എലിൻ്റെ അത്രയും ക്വാളിറ്റി വരുന്നില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി വരുന്നുണ്ട്. ഇവിടെ നമുക്ക് പവർ സ്വിച്ച് നമ്മളിത് അപ്സൈഡ് ഡൗൺ ആയിട്ട് വെച്ചിരിക്കുന്നത്. ചില അഹൂജയുടെ സെറ്റിലൊക്കെ വരുന്ന പോലത്തെ അപ്സൈഡ് ഡൗൺ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. അഹൂജ റോക്കറ്റ് സ്വിച്ചാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബ്രാൻഡിങ് ഇവിടെ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ പവർ ഇൻഡിക്കേറ്റർ ലൈറ്റ്. പിന്നെ നമ്മൾ മെക്കാനിസത്തിന് കവർ നോബും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു VU മീറ്ററാണ്. ഇത് നമ്മുടെ പണ്ടത്തെ കാസറ്റ് ഡെക്കിലൊക്കെ വരുന്ന ടൈപ്പ് VU മീറ്ററാണ്. VU മീറ്റർ അല്ല, ഔട്ട്പുട്ട് ലെവൽ ഇൻഡിക്കേറ്റർ. ഈ സെറ്റിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് അധികം ഓപ്ഷൻസ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മൾ കറൻ്റ്ലി ചെയ്തിട്ടിരിക്കുന്ന കാസറ്റ് ഡെക്കിൽ നമ്മൾ കരോക്കെ സബ് ഓപ്ഷൻസൊക്കെ നമ്മൾ വെക്കുന്നുണ്ട്. മെക്കാനിസം സൈഡിലുണ്ടെന്ന് മാത്രമേ ശരിക്കും ഒരു പവർ ആംപ്ലിഫയർ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ഇപ്പോൾ ചെയ്യുന്ന സെറ്റുകൾ. പക്ഷേ ഇതിനകത്ത് അത്രയും ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. ഇതിൽ നോർമൽ, ബേസ്, ട്രിബിൾ, ബാലൻസ്, പിന്നെ ഒരു മാസ്റ്റർ വോളിയം. പിന്നെ ഇവിടെ നമുക്കൊരു സെലക്ടർ സ്വിച്ച് വന്നിട്ടുണ്ട്. ബോക്സ് അല്ലെങ്കിൽ ഹോൺ. അത് ആക്ച്വലി നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് 2N3773 ട്രാൻസിസ്റ്റർ ഉപയോഗിച്ചിട്ടുള്ള 2 പെയർ ട്രാൻസിസ്റ്റർ ബോർഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൽ കുറച്ച് ഫീഡ്ബാക്ക് കുറഞ്ഞതുകൊണ്ട് വോക്കലാണ് കൂടുതലായിട്ടും കയറി നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് ബേസ് കൂട്ടാനായിട്ട് നമ്മളൊരു എക്സ്ട്രാ ബീറ്റൊക്കെ ആഡ് ചെയ്ത് ബേസ് കൂട്ടാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ബോക്സ് എന്നുള്ള ഓപ്ഷനിലേക്ക് മാറ്റുമ്പോൾ കുറച്ച് ബേസ് കൂടുതലും, ഹോൺ എന്നുള്ള ഓപ്ഷനിലേക്ക് മാറ്റുമ്പോൾ കുറച്ച് വോക്കൽ തള്ളി നിൽക്കുന്ന രീതിയിൽ ജസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ബോക്സിലിട്ടുമ്പോൾ നമുക്ക് കുറച്ച് പഞ്ച് കൂടുതൽ കിട്ടും എന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കിവിടെ ഒരു ചെറിയൊരു ഇത് കാണും, നമ്മുടെ IR സെൻസറാണ്. നമ്മുടെ USB മൊഡ്യൂളിൻ്റെ IR സെൻസറാണ് നമ്മൾ ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഓക്സ് ഇൻപുട്ട്, നമ്മൾ ഫോണിൽ നിന്നും 3.5mm ജാക്ക് ഉപയോഗിച്ച് നമുക്ക് ഓഡിയോ ഇൻപുട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമ്മുടെ ടേപ്പ് അല്ലെങ്കിൽ ഓക്സ് സെലക്ടർ സ്വിച്ച്, ഇതെല്ലാം നമ്മൾ അഹൂജ 4040 SM കാണുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ആ ഒരു സെറ്റ് കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാം, ഈ ടൈപ്പ് സെലക്ടർ സ്വിച്ചുകളാണ് ആ ഒരു സെറ്റിൽ വരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന അക്ലിക് പാനലിൽ വരുന്ന സെറ്റിലൊക്കെ നമ്മൾ റോട്ടറി സെലക്ടർ സ്വിച്ചാണ് ഇടുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ ഈ ടൈപ്പ് സ്ലൈഡിങ് ടൈപ്പ് സ്വിച്ചാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ നമുക്കൊരു USB സോക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ മിനിമലായിട്ട് അധികം അലിക്കുലുക്ക കാര്യങ്ങളൊന്നും ഇല്ലാതാണ് ഈ ഒരു സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ നമുക്ക് മെക്കാനിസം വരുന്നുണ്ട്. അതുപോലെ അത്ര ക്വാളിറ്റി ഉള്ള മെക്കാനിസം അല്ല, ബെൽറ്റൊക്കെ അത്യാവശ്യം ലൂസായിരുന്നു കിട്ടിയപ്പോൾ തന്നെ. പക്ഷേ ബോക്സോടുകൂടിയാണ് നമുക്ക് മെക്കാനിസം കിട്ടിയത്. എങ്കിലും ബെൽറ്റ് ലൂസായിട്ടുണ്ട്. പിന്നെ പിഞ്ചറുകളൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ എവിടെയൊക്കെയോ എന്തൊക്കെയോ തകരാറുള്ള ഒരു ടൈപ്പ് സംഭവമാണ് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഈ ഒരു VU മീറ്റർ, നമ്മൾ പണ്ടത്തെ കാസറ്റ് ഡെക്കുകളിലൊക്കെ കാണുന്ന ടൈപ്പ് VU മീറ്റർ ഞാൻ ഓൾറെഡി പറഞ്ഞു തോന്നുന്നു. ഇതിൽ നമ്മൾ കുറേ വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു രീതിയിലാക്കി എടുത്തത്. കാരണം നമ്മൾ 200 രൂപയ്ക്ക് വാങ്ങിയതാണ്. വാങ്ങിയപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാല ബൾബ് കത്തുന്ന രീതിയിലായിരുന്നു സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുൾ LED നമ്മൾ മാറ്റി ആണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. ഒരു വിധത്തിലാണ് നമ്മളിത് സെറ്റ് ചെയ്ത് എടുത്തിലേക്ക് വെച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് നോക്കാം. ഈ ഒരു സെറ്റ് അത്യാവശ്യം വീതി ഉള്ള സെറ്റാണ്. കാരണം ഞാൻ പറഞ്ഞൊരു ക്യാബിൻ നമ്മൾ പണിയിപ്പിച്ചാണ്, നമ്മളല്ല, നമ്മുടെ കസ്റ്റമർ, ഇത് കോട്ടയത്തുള്ള പുള്ളിക്കാരനാണ്. അപ്പോൾ ഇത് പണിയിപ്പിച്ച് കൊണ്ടുവന്നതാണ്, കൊറിയർ അയച്ചാണ് ഇത് കൊണ്ടുവന്നത്. അപ്പോൾ അത്യാവശ്യം വീതിക്ക് നമ്മുടെ അഹൂജയുടെയൊക്കെ സെറ്റ് വരുന്ന പോലെ ബാക്കിലേക്ക് നല്ല വീതിക്കിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ അന്ന് പ്ലാൻ ചെയ്തത് 2.1 ആയിട്ട് ചെയ്യാനായിരുന്നു. പക്ഷേ പിന്നീട് നമ്മൾ പ്ലാൻ മാറ്റി ജസ്റ്റ് നോർമൽ കാസറ്റ് ഡെക്കായിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ നമുക്ക്, അത് ഞാൻ പറഞ്ഞ് 2.1 ആയതുകൊണ്ടാണ് ഇവിടെ 2 സ്പീക്കർ സോക്കറ്റ് വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ രണ്ടിലും ഒരേ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ലൗഡ് സ്പീക്കർ 8 ohms ആണ് റെക്കമെൻഡഡ് ആയിട്ട് വരുന്ന സ്പീക്കർ എന്ന് പറയുന്നത്. 8 ohmസിൽ നമുക്ക് 2 ചാനൽ സ്റ്റീരിയോ ഔട്ട്പുട്ടാണ് വരുന്നത്. പിന്നെ ഇവിടെ നമുക്കൊരു കൂളിങ്ങിനായിട്ടൊരു ഫാൻ ഉണ്ട്. ഇത് എക്സോസ്റ്റ് ഫാൻ അല്ല, കൂളിങ്ങിനായിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ നമുക്ക് ഓക്സിന് ഫ്യൂസ് കൊടുത്തിട്ടുണ്ട്, 5 ആമ്പിയർ ഫ്യൂസ്. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ട്. 24/024 5 ആമ്പിയർ ട്രാൻസ്ഫോമറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബോർഡ് ഉപയോഗിച്ചിട്ടുള്ളത് 2N3773 ട്രാൻസിസ്റ്റർ പെയർ എഴുതിയിട്ടില്ല, പെയറാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കൊരു 40+40 വാട്ട്സ്
നമുക്ക് കിട്ടും. അത്രയും ആണ് ഇതിൻ്റെ ഒരു മാർജിൻ എന്ന് പറയുന്നത്. അതിൽ കൂടുതൽ വാട്ട്സ് ഒന്നും കിട്ടില്ല. അത്രയും തന്നെ കിട്ടിയാൽ നമുക്ക് ഭാഗ്യം. 40 അല്ലെങ്കിൽ 35 30 അല്ലെങ്കിൽ 30+30 വാട്ട്സ് എങ്കിലും നമുക്ക് മിനിമം ഈ ഒരു ബോർഡിൽ നമുക്ക് കിട്ടും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, ഓഡിയോ ക്വാളിറ്റി നല്ലൊരു ക്വാളിറ്റിയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇവിടെ ഒരു 6x RC സോക്കറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഓക്സ് ഇൻ, അതായത് നമ്മുടെ USB മൊഡ്യൂളിലേക്കുള്ള ഓക്സ് ഇൻപുട്ട്, നമ്മൾ DVD VCD അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും USB പ്ലെയറുകൾ നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഓക്സ് ഇൻ. പിന്നെ ഇത് ലൈൻ ഔട്ടാണ് ഈ 4 എണ്ണം, അതായത് ഇത് ലെഫ്റ്റ് റൈറ്റ് 2 ആംപ്ലിഫയർ ഇതിൽ നിന്ന് നമുക്ക് മറ്റ് ആംപ്ലിഫയറിലേക്ക് കണക്ട് ചെയ്യും. ഇതിൻ്റെ ഹെഡ് പ്രീ അല്ലെങ്കിൽ USB മൊഡ്യൂൾ ഏതാണോ ഇതിൽ പ്ലേ ചെയ്യുന്ന ഓഡിയോ ഇൻപുട്ട് എന്ന് പറയുന്നത്, ആ ഇൻപുട്ട് തന്നെ നമുക്ക് ഇവിടെ ഔട്ട്പുട്ടായിട്ട് കിട്ടും. അങ്ങനെയാണ് ഈ ഒരു കണക്ഷൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടെ ഇൻപുട്ടും ഇവിടെ 2 എണ്ണം ഔട്ട്പുട്ടുമാണ് വെച്ചിട്ടുള്ളത്. ഇത്രയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇനി ഈ ഒരു ക്യാബിൻ കിട്ടിയപ്പോഴും നമുക്ക് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ കൊറിയർ ചെയ്തെന്ന് പറഞ്ഞില്ല, അത് ഒരുപാട് ബെൻഡും കാര്യങ്ങളൊക്കെ വന്നു ഈ സെറ്റ് കൈ കിട്ടിയപ്പോഴത്തേനും. പിന്നെ അധികം ഭാരമൊന്നുമില്ല. ഞാനിതിൻ്റെ ഓഡിയോ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഇൻറ്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിക്കാം. മേക്കിംഗ് വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പാടുപെട്ടിട്ടാണ് ഈ ഒരു സെറ്റ് ഇത്രയും ആക്കിയെടുത്തിട്ടുണ്ടെന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് പാനൽ നമ്മൾ അക്രിലിക്കിലല്ല ചെയ്തത്. ഇപ്പോൾ ചെയ്യുന്ന സെറ്റുകൾ നമ്മൾ അക്രിലിക്കിലാണ് ചെയ്യുന്നത്. ഇത് ACT ഷീറ്റ് അങ്ങനെ എന്താണെന്ന് ഇത് പറയുന്നത്, നമ്മുടെ ഷോപ്പിൻ്റെയൊക്കെ ഫ്രണ്ടിൽ വെക്കുന്ന ഒരു മെറ്റീരിയലാണ്, ഭിത്തിയിലോട്ട് അടുപ്പിക്കുന്ന മെറ്റീരിയൽ. അതിൽ വെച്ച് കട്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെ ചെയ്തു തന്നതാണ് ഈ ഒരു ഫ്രണ്ട് പാനൽ. അതിൽ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ച് നമ്മൾ തന്നെ സ്റ്റിക്കർ കട്ട് ചെയ്ത് ആണ് ഈ സ്റ്റീരിയോ കാസറ്റ് ഡെക്ക് എന്നൊക്കെയുള്ള സ്റ്റിക്കർ നമ്മൾ ഒട്ടിച്ചിട്ടുള്ളത്. പിന്നെ നോബ് അത്യാവശ്യം വിലയുള്ള നോബാണ് ഇട്ടിട്ടുള്ളത്, മെറ്റൽ ഫിനിഷ് വരുന്ന നോബാണ് ഇട്ടിട്ടുള്ളത്. ഇത് പ്ലാസ്റ്റിക്കാണ്, പക്ഷേ മെറ്റൽ ഫിനിഷ് വരുന്നുണ്ട്. ഇത് കൂടി നോബാണ്. ഇത്രയാണ് ഇത് വരുന്നത്. പിന്നെ നോർമൽ റിമോട്ട് കൺട്രോൾ ഓപ്ഷൻ കൂടി വരുന്നുണ്ട്. ഇത്രയാണ് ഈ ഒരു സെറ്റിൻ്റെ ഓവർവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വർക്കിംഗ് കൂടി കാണിച്ചിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇതിൻ്റെ കറക്റ്റ് മേക്കിംഗ് വീഡിയോ നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യും. അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ചാനലിൽ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഓഡിയോ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് പോകാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു സെറ്റിനെ പറ്റി പറയാനായിട്ട്. ഇതിനങ്ങനെ നമ്മൾ നെയിമോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. നമ്മളിപ്പോൾ ചെയ്യുന്ന കാസറ്റ് ഡെക്കിന് മോഡൽ നെയിമൊക്കെ വരുന്നുണ്ട്, പക്ഷേ ഇതിനങ്ങനെ മോഡൽ നെയിമൊന്നും കൊടുത്തില്ല. കാരണം ഇതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സെറ്റ് എന്ന് പറയുന്നത്. കാസറ്റ് ഡെക്ക് അസംബ്ലി തുടങ്ങിയ സെറ്റ് ഇതാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കാസറ്റ് ഫുള്ളി വർക്കിംഗ് കാസറ്റ് ഡെക്കായിട്ട് നമ്മൾ ചെയ്തത് ഈ ഒരു സെറ്റാണ്. അല്ലാതെ കാസറ്റ് ഡെക്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് മെക്കാനിസം ഒന്നും വർക്ക് ചെയ്യിക്കാതെ സിസ്റ്റം ആംപ്ലിഫയറായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ഫുള്ളി വർക്കിംഗ് മെക്കാനിസം ഉള്ള ഒരു പുതിയ സെറ്റ് ചെയ്തെടുത്ത് നമ്മൾ ഇതാണ് ആദ്യത്തെ സെറ്റ്. എനിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് നമ്മൾ ഫുള്ളി വർക്കിംഗ് അല്ലായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു സെറ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഇതിനകത്ത് പോരായ്മകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് അടുത്ത സെറ്റിൽ അത് പരിഹരിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ താങ്ക്സ് ഫോർ വാച്ചിങ്.